രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരുർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രഹസിക ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നൈഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മദ്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം
ഭക്താവതാരം ഭക്തിയാഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. നമ്മള് 19ാമത്തെ ശ്ലോകത്തിലൂടെയാണ് പോണത്. സ്കന്ധം 1 അധ്യായം 12 ശ്ലോകം 19. ബ്രാഹ്മണ ഊജോ പാർത്ഥ പ്രജാവിത സാക്ഷാദിശ്വാഗുരുവമാനവ ബ്രഹ്മണ്യ സത്യസന്ധശ്ച രാമോ ദാശരഥി ജേത. അതിന്റെ ഭാവാർത്ഥം കുറച്ച് വായിച്ചു എന്നാണ് അല്ലെ. ഇറക്കി തീർന്നു. വലിയൊരു പാദവി. മഹാരാജ വിശ്വാഗു അവിടെ വരെയാണ് വായിച്ചത് അല്ലേ? അല്ലേ മാതാജി? അതെ മാതാജി. ഇനി മഹാരാജ മഹാരാജ വിശ്വാകുക ഇനി വായിക്കേണ്ടത്. ഓക്കെ, താങ്ക് യു. മഹാരാജ വിശ്വാഗു വൈവസ്വത മനുവിന്റെ പുത്രന്മാരിൽ ഒരുവനാണ് മഹാരാജാവ് വിശ്വാഗു. അദ്ദേഹത്തിന് 100 പുത്രന്മാരുണ്ടായിരുന്നു. അദ്ദേഹം മാംസഭോജനം നിരോധിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം പുത്രനായ ശശാദൻ അടുത്ത രാജാവായി. അത്ര ഉള്ളതിനെപ്പറ്റി. ഇനി മനു. ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീത ജ്ഞാനം അർജുനന് ഉപദേശിക്കുന്നതിന് വളരെ മുമ്പ് ആർക്കാണോ ഈ ജ്ഞാനം പകർന്നു നൽകിയത്? ആ സൂര്യദേവനായ വിവസ്വാന്റെ പുത്രനായ വൈവസ്വത മനു എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഇക്ഷ്വാകു രാജാവിന്റെ പിതാവായ 7ാമത്തെ മനുവാണ് ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന മനു. അപ്പൊ ഇക്ഷ്വാകു രാജാവിന്റെ പിതാവാണ് ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന മനു. മനുവിന്റെ പിന്തുടർച്ചക്കാരാണ് മനുഷ്യവർഗം. 14 മനുക്കളുണ്ട് അല്ലെ. അതിന്റെ പിന്തുടർച്ചക്കാരാണ് മനുഷ്യവർഗം. ഈ വൈവസ്വത മനുവിന് 10 പുത്രന്മാരുണ്ടായിരുന്നു. അവർ ഇക്ഷ്വാകു, നഭകൻ, ദൃഷ്ടൻ, ശര്യാദി, നരിഷ്യന്തൻ, നാഭാഗൻ, ദിഷ്ടൻ, കരൂഷൻ, പൃഷദ്ര, വസുമാൻ എന്നിവരായിരുന്നു. 10 പേര്. അപ്പൊ വൈവസ്വത മനുവിന്റെ ഭരണത്തിന്റെ ആരംഭകാലത്തെ ഭഗവാൻ മത്സ്യാവതാരം എടുത്തിരുന്നു. അപ്പൊ കൃത്യമായിട്ട് ആ പേരുകളും എല്ലാതും ഇവിടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നടന്ന സംഭവങ്ങൾ തന്നെയാണ്. വൈവസ്വത മനുവിന്റെ ഭരണത്തിന്റെ ആരംഭകാലത്തെ ഭഗവാൻ മത്സ്യാവതാരം എടുത്തിരുന്നു. വൈവസ്വത മനു തന്റെ പിതാവായ സൂര്യദേവൻ, അതായത് വിവസ്വാനിൽ നിന്നാണ് ഭഗവത്ഗീത തത്വങ്ങൾ അഭ്യസിച്ചത്. തന്റെ പുത്രനായ മഹാരാജാവ് ഇക്ഷ്വാകുവിന് അതേ ജ്ഞാനം അദ്ദേഹം വീണ്ടും ഉപദേശിച്ചു. അപ്പൊ വൈവസ്വത മനു സൂര്യദേവനിൽ നിന്ന് പരമ്പരാഗതമായി ലഭിച്ചു. അത് കഴിഞ്ഞ് വിവസ്വാനിൽ നിന്ന് സൂര്യദേവനായ വിവസ്വാനിൽ നിന്ന് ഭഗവത്ഗീത തത്വങ്ങൾ അഭ്യസിച്ചു. പിന്നെ മഹാരാജ വിശ്വാകുവിന് അതേ ജ്ഞാനം അദ്ദേഹം വീണ്ടും ഉപദേശിച്ചു. ത്രേതായുഗത്തിന്റെ ആരംഭത്തിൽ സൂര്യദേവൻ ഭക്തിയുത സേവനം മനുവിന് ഉപദേശിച്ചു. മനു അനന്തരം സമ്പൂർണ്ണ മാനവരാശിയുടെ നന്മയ്ക്കായി അത് ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഇനി ഭഗവാൻ ശ്രീരാമൻ ത്രേതായുഗത്തിലെ അയോധ്യ രാജാവും തന്റെ പരിശുദ്ധ ഭക്തനുമായ മഹാരാജാവ് ദശരഥനെ പിതാവായി സ്വീകരിച്ചുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് ത്രേതായുഗത്തിൽ സ്വയം ശ്രീരാമനായി അവതരിച്ചു. ഭഗവാൻ രാമൻ അദ്ദേഹത്തിന്റെ പൂർണ്ണാംശങ്ങളോടുകൂടിയാണ് അവതരിച്ചത്. പൂർണ്ണാംശങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളായിട്ടായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. എല്ലാ പാർഷദന്മാരോടുകൂടിയാണ് ഭഗവാൻ അവതരിക്കുക. അപ്പൊ സ്വയം ശ്രീരാമനായി അവതരിച്ചു. ഭഗവാൻ രാമൻ അദ്ദേഹത്തിന്റെ പൂർണ്ണാംശങ്ങളോടുകൂടിയാണ് അവതരിച്ചത്. പൂർണ്ണാംശങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളായിട്ടായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. ഒരു ചൈത്രമാസത്തിൽ ശുക്ലപക്ഷത്തിലെ നവമി ദിനത്തിൽ ഭഗവാൻ അവതരിച്ചു. പതിവ് പോലെ ധാർമ്മിക തത്വങ്ങൾ സ്ഥാപിക്കുന്നതിനും ഉപദ്രവകാരികളെ നശിപ്പിക്കുന്നതിനുമാണ് ഭഗവാൻ അവതരിച്ചത്. എന്തെങ്കിലും കാരണം ആവുമ്പോഴാണ് യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത, ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്.
കൗമാരപ്രായത്തിൽ തന്നെ അദ്ദേഹം ഋഷിമാരുടെ ദിനചര്യകൾക്ക് വിഘ്നം വരുത്തിക്കൊണ്ടിരുന്ന മാരീചനെ പ്രഹരിച്ചും സുബാഹുവിനെയും ഒരു രാക്ഷസിയെയും വധിച്ചും വിശ്വാമിത്ര മഹർഷിയെ സഹായിച്ചു. ഋഷിമാരെ ബുദ്ധിമുട്ടിച്ചിരുന്നവരെയൊക്കെ അന്ത്യം വരുത്തി. സാമാന്യ ജനങ്ങളുടെ ക്ഷേമാർത്ഥം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ് ബ്രാഹ്മണരും ക്ഷത്രിയരും. പരിപൂർണമായ ജ്ഞാനത്താൽ ജനങ്ങളെ പ്രബുദ്ധരാക്കാൻ ബ്രാഹ്മണ ഋഷിമാർ നിൽക്കുന്നു. ക്ഷത്രിയരാകട്ടെ അവരെ സംരക്ഷിക്കേണ്ടവരാണ്. അപ്പൊ ക്ഷത്രിയനായിട്ടാണ് ഭഗവാൻ വന്നത്. ബ്രാഹ്മണരെയും രക്ഷിക്കുകയാണ് ക്ഷത്രിയരുടെ കടമ. ശ്രീരാമചന്ദ്ര ഭഗവാൻ ബ്രഹ്മണ്യ ധർമ്മം എന്ന് വിശേഷിപ്പിക്കുന്ന മാനവതയുടെ അത്യുന്നത സംസ്കാരത്തിൻ്റെയും പരിപാലനത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും മകുട ഉദാഹരണമായ രാജാവായിരുന്നു. രാമൻ എപ്പോഴും മര്യാദ പുരുഷോത്തമൻ എന്നാണ് അറിയപ്പെടുക. ഭഗവാൻ വിശേഷിച്ചും ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും സംരക്ഷകനാണ്. കൃഷ്ണ ഭഗവാനായിട്ട് ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും സംരക്ഷകനാണ്. അക്കാരണത്താൽ അദ്ദേഹം ലോകത്തിന്റെ സമൃദ്ധി വർദ്ധിപ്പിക്കുന്നു. രാക്ഷസന്മാരെ പരാജയപ്പെടുത്താനായി വിശ്വാമിത്ര മഹർഷി മുഖേന ഭരണകർത്താക്കളായ ദേവന്മാർ അദ്ദേഹത്തിന് ഫലപ്രദമായ ആയുധങ്ങൾ സമ്മാനിച്ചു. അദ്ദേഹം ജനക രാജാവിന്റെ ധനുർ യജ്ഞത്തിൽ പങ്കെടുക്കുകയും പരമശിവന്റെ അജയ്യമായ ധനുസ് ഭേദിച്ച് ജനക മഹാരാജാവിന്റെ പുത്രിയായ സീതാദേവിയെ പരിണയിക്കുകയും ചെയ്തു. ഇതൊക്കെ നമുക്ക് അറിയണ കഥകളാണ്. വിവാഹത്തിന് ശേഷം പിതാവായ മഹാരാജാവ് ദശരഥന്റെ ആജ്ഞയനുസരിച്ച് അദ്ദേഹം 14 വർഷം വനവാസം സ്വീകരിച്ചു. ദേവന്മാരെ ഭരണത്തിൽ സഹായിക്കാനായി അദ്ദേഹം 14,000 രാക്ഷസന്മാരെ വധിച്ചു. രാക്ഷസന്മാരുടെ ഗൂഢാലോചനയാൽ അദ്ദേഹത്തിന്റെ പത്നി സീതാദേവി രാവണനാൽ അപഹരിക്കപ്പെട്ടു. ഭഗവാൻ സുഗ്രീവനുമായി മൈത്രി എന്ന് വെച്ചാല് സുഹൃത്ത് ബന്ധത്തിലാകുകയും സുഗ്രീവ സഹോദരനായ ബാലിയെ വധിക്കുവാൻ സുഗ്രീവനെ സഹായിക്കുകയും ചെയ്തു. അപ്രകാരം ഭഗവാൻ ശ്രീരാമന്റെ സഹായത്താൽ സുഗ്രീവൻ വാനര രാജാവായി തീർന്നു. ബാലിയെ വധിച്ച് സുഗ്രീവന് വാനര രാജാവിന്റെ പദം കൊടുത്തു. അപ്പൊ സുഗ്രീവൻ ലങ്കയിൽ ചെന്ന് രാവണനെ വധിക്കാനൊക്കെ സഹായിക്കുകയും ചെയ്തു. ഭഗവാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു പാലം ശിലകളാൽ നിർമ്മിക്കുകയും, കല്ലുകൾ കൊണ്ടാണ്, വെള്ളത്തിൽ താണു പോണ കല്ലുകളെ കൊണ്ടാണ് പൊങ്ങിക്കിടക്കുന്ന തരത്തിലുള്ള പാലം നിർമ്മിച്ചത്. ഭഗവാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു പാലം ശിലകളാൽ നിർമ്മിക്കുകയും സീതയെ അപഹരിച്ച രാവണന്റെ രാജ്യമായ ലങ്കയിൽ എത്തിച്ചേരുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം രാവണനെ വധിക്കുകയും രാവണ സഹോദരനായ വിഭീഷണനെ ലങ്കാരാജ്യത്തിലെ സിംഹാസനത്തിൽ അവരോധിക്കുകയും ചെയ്തു. അവിടെ അവരെ രാവണനെ വധിച്ചിട്ട് ലങ്കാരാജ്യം സ്വന്തമാക്കുകയല്ല ചെയ്തത്, അവിടെ വിഭീഷണനെ രാജാവായി അവരോധിച്ചു. രാവണന്റെ സഹോദരന്മാരെ ഒരുവനായിരുന്നെങ്കിലും ഭഗവാൻ ശ്രീരാമൻ തന്റെ അനുഗ്രഹാശിസ്സുകളാൽ വിഭീഷണനെ അനശ്വരനാക്കി തീർത്തു. 14 വർഷത്തെ വനവാസകാലം സമാപ്തമായപ്പോൾ ലങ്കയിലെ എല്ലാ കാര്യങ്ങളും വ്യവസ്ഥപ്പെടുത്തിയ ശേഷം ഭഗവാൻ സ്വരാജ്യമായ അയോധ്യയിൽ പുഷ്പക വിമാനത്തിൽ തിരിച്ചെത്തി. മധുര ഭരിച്ചിരുന്ന ലവണാസുരനെ ആക്രമിക്കാൻ അദ്ദേഹം സ്വസഹോദരനായ ശത്രുഘ്നന് നിർദ്ദേശം നൽകുകയും ആ അസുരൻ അങ്ങനെ വധിക്കപ്പെടുകയും ചെയ്തു. ഭഗവാൻ ശ്രീരാമൻ 10 അശ്വമേധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും പിൽക്കാലത്ത് സരയൂ നദിയെ സ്നാനം ചെയ്തുകൊണ്ടിരിക്കെ അപ്രത്യക്ഷനാകുകയും ചെയ്തു. അങ്ങനെയാണെന്നുള്ളതാണ്. സരയൂ നദിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരിക്കെ ഇവിടുത്തെ കർമ്മങ്ങളൊക്കെ അവസാനിച്ച് തിരിച്ചുപോയി. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ഈ ലോകത്തിലെ ലീലകളുടെ ചരിത്രമാണ് മഹാ ഇതിഹാസ കാവ്യമായ രാമായണം. ആധികാരിക രാമായണ രചയിതാവാണ് മഹാകവി വാൽമീകി. ഇത്രയാണ് 19ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ ഏഷദാദാ ശരണ്യശ്ച യദാ ഹൗശീനരാശിബി യശോവിദനിദാസ്വാനാം ദൗഷ്യന്തിരിവ യജ്വനാം. ആരപ്പെ കുറിച്ചാണ് ഇനി 2 പേരെ പറയണത്. ആ ശ്ലോകം നോക്കിയിട്ട് എന്താ മനസ്സിലായത്? അടുത്ത 2 പേരാരൊക്കെയാണ്? ഒന്ന് ദുഷ്യന്തനും
ആ ഒന്ന് ശിബി മഹാരാജാവ്. ശിബി മഹാരാജാവും ദുഷ്യന്തനും. ഏഷ ഈ ശിശു. ഈ ശിശു. ദാദാ ദാനം നൽകുന്നവൻ. ശരണ്യഃ അഭയം പ്രാപിച്ചവരുടെ സംരക്ഷണം. ച യഥാ പോലെ പോലെ ഹി നിശ്ചയമായും നിശ്ചയമായ. അവിശീനരഃ ക്ഷീണത ഉശീനര എന്ന നാമത്തിൽ നാമത്തിൽ അറിയപ്പെടുന്ന അറിയപ്പെടുന്ന രാജ്യം രാജ്യത്തിന്റെ പേരാണ് ഉശീനര. ഷിബിഹി ശിബി ഷിബി ചക്രവർത്തി. യശ യശസ്സൻ വിദലിത പ്രചരിപ്പിക്കുന്നവൻ പ്രചരിപ്പിക്കുന്നവൻ. സ്വാനാം ബന്ധുജനങ്ങളുടെ ജനങ്ങളുടെ. ദൗഷ്യന്തി ദുഷ്യന്തപുത്രനായ ഭരതനെ പോലെ. ദൗഷ്യന്തിരിവ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദുഷ്യന്തപുത്രനായ ഭരതനെ പോലെ. യജ്ജനാം നിരവധി യജ്ഞങ്ങൾ അനുഷ്ഠിച്ചവരുടെ. വിവർത്തനം ഭാവാർത്ഥം. ശിലപ്രഭു ജയ് ശിലപ്രഭു. ഈ ശിശു ഉശീനര ദേശത്തെ കീർത്തിമാനായ ശിവ. ഈ ശിശു എന്ന് പറയണ ആരെ പറ്റിയാണ് ഇവിടെ പറയണത്? പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച്. ഈ ശിശു ഉശീനര ദേശത്തെ കീർത്തിമാനായ. അപ്പൊ പൂർവികരെ കുറിച്ചാണ്. അതിനിടയ്ക്ക് ഒരേ സൂചനകൾ നമുക്ക് തരികയാണ്. ഈ ശിശു ഉശീനര ദേശത്തെ കീർത്തിമാനായ ശിബി മഹാരാജാവിനെ പോലെ ദാനം നൽകുന്നതിൽ അത്യുദാരനും അഭയം പ്രാപിച്ചവരുടെ സംരക്ഷകനും ആയിരിക്കും. മാത്രവുമല്ല ഇദ്ദേഹം ദുഷ്യന്ത മഹാരാജാവിന്റെ പുത്രനായ ഭരതനെ പോലെ തന്റെ വംശത്തിന്റെ നാമവും യശസ്സും വ്യാപിക്കുന്നു. ഭരതന്റെ പേര് വെച്ചാണ് ഇവിടെ ഭാരതം എന്ന പേര് വന്നത് അല്ലെ. അപ്പൊ അതുപോലെ തന്റെ വംശത്തിന്റെ നാമവും യശസ്സും വ്യാപിപ്പിക്കുകയും ചെയ്യും. ഭാവാർത്ഥം. ദാനം നൽകുക, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, ശരണാഗതരെ സംരക്ഷിക്കുക തുടങ്ങിയവയാലാണ് ഒരു രാജാവ് പ്രശസ്തനായി തീരുന്നത്. അപ്പൊ രാജാവിന്റെ പ്രശസ്തി എന്തിലൊക്കെയാണ് പറയണ? ദാനം നൽകുക, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, ശരണാഗതരെ രാജാക്കന്മാരെ ശരണാഗതി പ്രാപിക്കുന്നവരെ സംരക്ഷിക്കുക തുടങ്ങിയവയിലാണ് ഒരു രാജാവ് പ്രശസ്തനായി തീരുന്നത്. തന്നെ ശരണം പ്രാപിച്ചവർക്ക് സംരക്ഷണം നൽകുന്നതിൽ ഒരു ക്ഷത്രിയ രാജാവ് അഭിമാനിക്കുന്നു. രാജാവിന്റെ ഈ മനോഭാവത്തെ ഈശ്വരഭാവം അഥവാ ന്യായമായ കാരണത്തിന് സംരക്ഷണം നൽകുന്നതിനുള്ള യഥാർത്ഥ ശക്തി. നമ്മൾ എന്ത് ഉണ്ടെങ്കിലും ഭഗവാനെയാണ് അഭയം പ്രാപിക്കുക. അതുപോലെ ഭഗവാന്റെ പ്രതിനിധിയാണ് അന്നത്തെ രാജാക്കന്മാര്. അപ്പൊ അവര് കണ്ട ദൈവങ്ങളെ പോലെ തന്നെയാണ് അവര് ആശ്രയിച്ചാല് അവര് ഈശ്വരഭാവം അഥവാ ന്യായമായ കാരണത്തിന് സംരക്ഷണം നൽകുന്നതിനുള്ള യഥാർത്ഥ ശക്തി ആ രാജാക്കന്മാർക്കുണ്ട്. ഋഷി തുല്യരാണ് അവര്. ഭഗവത്ഗീതയിൽ ഭഗവാൻ ജീവസത്തകളോട് തന്നെ ശരണം പ്രാപിക്കുവാൻ നിർദ്ദേശിക്കുകയും അവർക്ക് പൂർണ്ണ സംരക്ഷണം നൽകുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. എന്താണ്? ഭഗവത്ഗീതയിൽ ഭഗവാൻ ജീവസത്തകളോട് ജീവാത്മാക്കളോട് തന്നെ ശരണം പ്രാപിക്കാൻ നിർദ്ദേശിക്കുന്നു. ഭഗവാനെ ശരണം പ്രാപിക്കുക, ഭഗവാൻ പൂർണ്ണ സംരക്ഷണം നൽകുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. ഭഗവാൻ സർവശക്തനാണ്, വാക്ക് പാലിക്കുന്നവനുമാകുന്നു. ആകയാൽ അദ്ദേഹത്തിന്റെ വിവിധ ഭക്തർക്ക് സംരക്ഷണം നൽകുന്നതിൽ അദ്ദേഹം ഒരിക്കലും വീഴ്ച വരുത്തുന്നില്ല. അടുത്തൊന്ന് വായിച്ചേ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ വായിക്കട്ടെ? വായിച്ചോളൂ. ആകയാൽ അദ്ദേഹത്തിന്റെ വിവിധ ഭക്തർക്ക് സംരക്ഷണം നൽകുന്നതിൽ അദ്ദേഹം ഒരിക്കലും വീഴ്ച വരുത്തുന്നില്ല. രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാകയാൽ എല്ലാ അപായങ്ങളും നേരിട്ടായാലും തന്നെ ശരണം പ്രാപിച്ച ആത്മാക്കൾക്ക് സംരക്ഷണം നൽകാനുള്ള ഈ മനോഭാവം ഉണ്ടായിരിക്കണം. ഉശീനര ദേശത്തെ രാജാവായ ശിബി മഹാരാജാവ് യയാതിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു. യയാതിക്ക് ശിബി മഹാരാജാവിനോടൊപ്പം സ്വർഗലോകങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുകയുണ്ടായി. മരണാനന്തരം തനിക്ക് പ്രാപ്തമാകാനിരിക്കുന്ന സ്വർലോകത്തെക്കുറിച്ച് ശിബി മഹാരാജാവിന് അറിവുണ്ടായിരുന്നു. ഈ സ്വർഗലോകത്തെക്കുറിച്ചുള്ള വിവരണം മഹാഭാരതത്തിൽ ആദിപർവം 96:6-9 നൽകിയിരിക്കുന്നു. താൻ പ്രാപ്തമാക്കിയ സ്വർഗരാജ്യത്തിലെ പദവി യയാതിക്കു നൽകുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ച ശിബി മഹാരാജാവ് അത്രയ്ക്ക് ദാനശീലനായിരുന്നു. എന്നാൽ യയാതി അത് സ്വീകരിക്കുകയുണ്ടായില്ല.
യയാതി അഷ്ടകനും അതുപോലുള്ള മറ്റ് മഹർഷിമാരോടും ഒപ്പം സ്വർഗലോകത്തേക്ക് പോയി. ഋഷിമാർ ആരായുകയാൽ സ്വർഗത്തിലേക്കുള്ള യാത്രാമധ്യേ ശിബിയുടെ പുണ്യകർമ്മങ്ങളെ കുറിച്ച് യയാതി അവരോട് വിവരിച്ചു. ശിബി മഹാരാജാവ് തന്റെ ആരാധ്യ ദേവനായിരുന്ന യമരാജാവിന്റെ സദസ്സിലെ അംഗമായി തീർന്നു. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ ദേവന്മാരെ ആരാധിക്കുന്നവർ അതാത് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകുന്നു. യാന്തി ദേവവ്രത ദേവാൻ. ആകയാൽ ശിബി മഹാരാജാവ് യമലോകത്ത് എത്തിച്ചേരുകയും മഹാവൈഷ്ണവ പ്രാമാണികനായ യമരാജാവിന്റെ സഹചാരിയായി തീരുകയും ചെയ്തു. അദ്ദേഹം ഭൂമിയിലുണ്ടായിരുന്നപ്പോൾ അഭയ സംരക്ഷകനെന്നും ദാനശീലത്തിൽ മഹാനെന്നും അതിപ്രശസ്തനായിരുന്നു. ഒരിക്കൽ സ്വർഗാധിപതിയായ ഇന്ദ്രൻ പ്രാവിനെ വേട്ടയാടുന്ന പരുന്തായും അഗ്നിദേവൻ പ്രാവായും രൂപമെടുക്കുകയുണ്ടായി. പരുന്തിനാൽ പിന്തുടരപ്പെട്ട പ്രാവ് ശിബി മഹാരാജാവിന്റെ മടിയിൽ അഭയം പ്രാപിച്ചു. വേട്ടയാടുന്ന പരുന്താകട്ടെ രാജാവിൽ നിന്നും പ്രാവിനെ തിരികെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു. പരുന്തിനോട് പ്രാവിനെ കൊല്ലരുതെന്നും അതിനു പകരം കഴിക്കാൻ ആവശ്യമായ വേറെ മാംസം തരാമെന്നും പറഞ്ഞുവെങ്കിലും മഹാരാജാവിന്റെ വാഗ്ദാനം നിരസിച്ച പരുന്ത് അവസാനം രാജാവിന്റെ ശരീരത്തിൽ നിന്നും പ്രാവിന്റെ തൂക്കത്തിന് തുല്യമായ മാംസം സ്വീകരിക്കാമെന്നുള്ള വ്യവസ്ഥ അംഗീകരിച്ചു. പ്രാവിനു ഭാരത്തിന് തുല്യമായ തുലാസിൽ അളക്കുവാനായി സ്വശരീരത്തിൽ നിന്നും രാജാവ് മാംസം ഛേദിക്കുവാൻ തുടങ്ങി. എന്നാൽ വിസ്മയരൂപിയായ പ്രാവ് എപ്പോഴും ഭാരമേറിയതായി തന്നെ ഇരുന്നു. അവസാനം പ്രാവിന്റെ ഭാരത്തിന് തുല്യമാകാൻ വേണ്ടി ശിബി മഹാരാജാവ് സ്വയം തുലാസിൽ കയറിയിരുന്നു. ഇതിനാൽ ദേവന്മാർ അദ്ദേഹത്തിൽ സംപ്രീതനായി സർഗാധിപനും അഗ്നിദേവനും തങ്ങൾ ആരെന്ന് വെളിപ്പെടുത്തുകയും രാജാവിനെ ആശീർവദിക്കുകയും ചെയ്തു. മഹാരാജാവ് ശിബിയുടെ നേട്ടങ്ങളെ വിശേഷിച്ചും ദാനത്തെയും സംരക്ഷണത്തെയും ദേവർഷി നാരദനും വാഴ്ത്തിയിരുന്നു. ഒരു ബ്രാഹ്മണന്റെ സംതൃപ്തിക്കായി മഹാരാജാവ് ശിബി സ്വപുത്രനെ തന്നെ പരിത്യജിച്ചു. ശിബി തന്റെ രാജ്യത്തിൽ ഒരു മനുഷ്യനും മാംസം ഭക്ഷിക്കുവാൻ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. അപ്രകാരം ശിശുവായ പരീക്ഷിത്ത് ദാനത്തിലും സംരക്ഷണത്തിലും രണ്ടാമതൊരു ശിബിയായി തീരുമെന്ന് കണക്കാക്കപ്പെട്ടു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറയണത്? ശിബി രാജാവിന്റെ ദാനശീലമാണ് ഇവിടെ പറയണത് അല്ലെ. പ്രാവായിട്ട് വന്നത് ആരായിരുന്നു? ഇന്ദ്രൻ പ്രാവിന്റെ രൂപത്തിൽ വന്ന് ഇന്ദ്രൻ പരുന്ത്, ഈ ദേവൻ പ്രാവ്. ഇന്ദ്രൻ പരുന്തായിട്ട് വന്നു, ദേവൻ പ്രാവായും ഇന്ദ്രൻ പരുന്തായിട്ടും വന്ന് ഈ പ്രാവ് വന്ന് ശിബി മഹാരാജാവിന്റെ മടിയിൽ അഭയം പ്രാപിച്ചു. പരുന്ത് വന്നിട്ട് എന്ത് പറഞ്ഞു? എന്റെ ഇരയെ എനിക്ക് വേണം എന്ന് വിട്ടു തരണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ ശരണാഗതി പ്രാപിച്ചവരെ ഒരിക്കലും അവര് നിരാശപ്പെടുത്തില്ല. അപ്പൊ രാജാവ് എന്തേ പറഞ്ഞു? അവസാനം രാജാവിന്റെ ശരീരത്തിൽ നിന്ന് എത്ര മാംസം വേണമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ എത്ര തുലാസില് വെച്ചിട്ടും ശരീരത്തിൽ നിന്ന് മുറിച്ച് മാംസം എടുത്ത് വെച്ചിട്ട് പോലും ഈ തുലാസ് ഈ പ്രാവിന്റെ കരം കൊണ്ട് പൊന്തണില്ല അല്ലെ. അവസാനം എന്താ ചെയ്ത്? രാജാവ് തന്നെ കയറി. അപ്പോഴാണ് ഇത്രയും ദാനശീലനാണെന്ന് മനസ്സിലാക്കി ദേവന്മാര് സംപ്രീതനായിട്ട് അവര് തങ്ങളുടെ രൂപം സ്വീകരിച്ച് വന്ന് എന്ത് പറഞ്ഞു? ആരെന്ന് വെളിപ്പെടുത്തി ആശീർവദിച്ചു. അപ്പൊ അത്രയും ദാനശീലനായിരുന്നു ശിബി രാജാവ്. എപ്പോഴും നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ ഇതൊക്കെ ഒരു അതെ ഒരു ബ്രാഹ്മണന്റെ സംതൃപ്തിക്കായി മഹാരാജാവ് ശിബി സ്വന്തം പുത്രനെ വരെ പരിത്യജിച്ചു. അത്രയും ദാനശീലനാണ് ശിബി. ശിബി തന്റെ രാജ്യത്തിൽ ഒരു മനുഷ്യന് മാംസം ഭക്ഷിക്കാൻ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. ഇനി ദൗഷ്യന്തി ഭരതൻ. ഇതിഹാസത്തിൽ അനേകം ഭരതന്മാരുണ്ട്. അതിൽ ഭഗവാൻ ശ്രീരാമന്റെ സഹോദരൻ ഭ്രാതാവ് ഭരതൻ, ഋഷഭ രാജാവിന്റെ പുത്രൻ ഭരതൻ, ദുഷ്യന്ത മഹാരാജാവിന്റെ പുത്രൻ ഭരതൻ എന്നിവരൊക്കെ അതിവിസ്തൃതരാണ്. പ്രപഞ്ചത്തിൽ ഈ ഭരതന്മാരെല്ലാം ഐതിഹാസികപരമായി അറിയപ്പെടുന്നവരാകുന്നു. ഋഷഭപുത്രനായ ഭരത രാജാവിനാൽ ഈ ഭൂലോകം ഭാരതം അഥവാ ഭാരതവർഷം എന്നറിയപ്പെടുന്നു. ഋഷഭപുത്രനായ ഭരത രാജാവിനാലാണ്
ഭാരതം എന്നറിയപ്പെടുന്നത്. എന്നാൽ ദുഷ്യന്തപുത്രന്റെ ഭരണ ഹേതുവാകിയാലാണ് ഈ ഭൂമി ഭാരതം എന്നറിയപ്പെടുന്നത്. ഭൂലോകം ഭൂമിയും രണ്ടും വ്യത്യാസം ഉണ്ടാകും. ഭാരതവർഷം ഇത് ഭാരതം എന്നറിയപ്പെടുന്നതെന്ന് വേറെ ചിലർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹത്തിന് മുമ്പ് ഇത് ഇളാവൃത വർഷം എന്നറിയപ്പെട്ടിരുന്നു. എന്നാൽ ഋഷഭപുത്രനായ ഭരതന്റെ സിംഹാസന ആരോഹണത്തിന് ശേഷം ഈ ഭൂമി ഭാരതവർഷം എന്ന നാമധേയത്തെ പ്രശസ്തമായി തീർന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ദുഷ്യന്ത മഹാരാജാവിന്റെ പുത്രനായ ഭരതനും ഒട്ടും പ്രാധാന്യം കുറഞ്ഞ വ്യക്തിയല്ല. അദ്ദേഹം പ്രശസ്ത സുന്ദരിയായ ശകുന്തളയുടെ പുത്രനാണ്. ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും പുത്രനായ ഭരതൻ. മഹാരാജാവ് ദുഷ്യന്തൻ വനത്തിൽ വെച്ച് ശകുന്തളയുമായി അനുരാഗചിത്തനാവുകയും തന്നിമിത്തം ശകുന്തള ഭരതന് ഗർഭം ധരിക്കുകയും അനന്തരം കണ്വ മഹർഷിയുടെ ശാപത്താൽ മഹാരാജാവ് ദുഷ്യന്തൻ തന്റെ പത്നി ശകുന്തളയെ വിസ്മരിക്കുകയും ശിശുവായ ഭരതൻ വനത്തിൽ മാതാവിന്റെ കീഴെ വളർന്നു വരികയും ചെയ്തു. ബാല്യത്തിൽ തന്നെ വനത്തിലെ സിംഹങ്ങളെയും ആനകളെയും വെല്ലുവിളിക്കത്തക്ക വിധം അത്യന്തം ശക്തിമാനായിരുന്നു അദ്ദേഹം. മാത്രമല്ല, കുട്ടികൾ നായ്ക്കളോടും പൂച്ചകളോടും വിനോദത്തിൽ ഏർപ്പെടുന്നത് പോലെ അദ്ദേഹം അവയുമായി പോരിടുമായിരുന്നു. ആരായിട്ട്? ആനകളെയും സിംഹത്തെയും. ആധുനിക കാലത്തിൽ പറയപ്പെടുന്ന ടാർസനേക്കാൾ അത്യന്തം ശക്തിമാനായി തീർന്ന ബാലകനെ അക്കാരണത്ത വനത്തിലെ ഋഷിമാർ എന്താണ് വിളിച്ചിരുന്നത്? സർവദമനൻ, എല്ലാതിനെയും അടക്കുന്നവൻ അഥവാ ഏവരെയും നിയന്ത്രിക്കാൻ കഴിയുന്നവൻ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. മഹാരാജാവ് ഭരതനെ കുറിച്ചുള്ള പൂർണ്ണ വിവരണം മഹാഭാരതം ആദിപർവത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ദുഷ്യന്ത രാജാവിന്റെ പുത്രനായ വിഖ്യാതനായ ഭരത മഹാരാജാവിന്റെ കുലത്തിൽ ജനിച്ചതായകയാൽ പാണ്ഡവർ അഥവാ കുരുക്കളെ ചിലപ്പോഴൊക്കെ ഭാരത എന്ന് അഭിസംബോധന ചെയ്യുന്നു. അപ്പൊ പരീക്ഷിത മഹാരാജാവിന്റെ പൂർവികരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 21. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്യനാമഗ്രണീരേഷ തുല്യശ്ചാർജുനയോർദയോ ഹൃദാശ ഇവ ദുർദർശ സമുദ്ര ഇവ ദുസ്തരഃ. ധന്യനാം വില്ലാളികളിൽ അഗ്രണി ഏഷ ശിശു. അതിനു മുമ്പ് ശിശു എന്ന് പറഞ്ഞുകൊണ്ട് ഒരർത്ഥം വന്നല്ല. അതെന്തായിരുന്നു കഴിഞ്ഞതില്? ഏഷ തന്നെ. ഏഷ ഈ ശിശു. ഇവിടെ ഏഷ എന്നുള്ളത് ഈ ശിശു. ഹേഷ ഈ ശിശു. തുല്യ അർജുനയോ ദ്വയോ ഇരുവരുടെയോ ഹുദാശ ഇവ പോലെ ദുർദർശ പ്രതിരോധ്യൻ സമുദ്രഃ സമുദ്ര ഇവ പോലെ ദുസ്തരഃ തരണം ചെയ്യാൻ സാധ്യമല്ലാത്ത വിവർത്തനം. ഈ ശിശു ശ്രേഷ്ഠരായ ധനുർധാരികളിൽ അർജുനന്മാർക്ക് തുല്യനും അഗ്നിയെപ്പോലെ പ്രതിരോധ്യനും സമുദ്രത്തെ പോലെ ദുസ്തരനുമായിരിക്കും. അർജുനൻ ആരാണ്? അച്ഛന്റെ അച്ഛൻ അല്ലെ. ഇതിഹാസത്തിൽ 2 അർജുനന്മാരുണ്ട്. അതിലൊന്ന് ഹൈഹയ രാജ്യത്തിലെ രാജാവായ കാർത്തവീര്യാർജുനൻ, മറ്റൊന്ന് ഈ ശിശുവിന്റെ പിതാമഹനുമാകുന്നു. ഇരു അർജുനന്മാരും ധനുർവിദ്യയിൽ നിപുണരുമെന്ന് പ്രശസ്തരുമാണ്. ശിശുവായ പരീക്ഷിത്ത് ആയോധനത്തിൽ ഈ ഇരു അർജുനന്മാർക്കും തുല്യനായി തീരുമെന്ന് പ്രവചിച്ചിരിക്കുന്നു. പാണ്ഡവനായ അർജുനെ കുറിച്ച് ഒരു ഹ്രസ്വമായ വിവരണം താഴെ നൽകുന്നു. പാണ്ഡവ അർജുനൻ ഭഗവത്ഗീതയിലെ ശ്രേഷ്ഠ നായകനാണ്. പാണ്ഡുരാജാവിന്റെ ക്ഷേത്രജപുത്രൻ. രാജ്ഞിയായ കുന്തി ദേവിക്ക് ഏതൊരു ദേവനെയും ആമന്ത്രണം ചെയ്യുവാൻ കഴിയുമായിരുന്നു. അപ്രകാരം ഇന്ദ്രനിൽ നിന്നും ലഭിച്ച പുത്രനാണ് അർജുനൻ. ആകയാൽ അർജുനൻ സ്വർഗരാജാവായ ഇന്ദ്രന്റെ പൂർണ്ണാംശമാകുന്നു. കുന്തി ദേവിക്ക് ഇന്ദ്രനെ ധ്യാനിച്ചത് കൊണ്ട് ലഭിച്ച പുത്രനാണ് അർജുനൻ. അദ്ദേഹം ഫാൽഗുന മാസത്തിൽ, ഫെബ്രുവരി മാർച്ച് മാസമാണ് ഫാൽഗുന മാസം എന്ന് പറയുന്നത്. ഫാൽഗുന മാസത്തിൽ ജനിച്ചതിനാൽ അദ്ദേഹത്തെ ഫാൽഗുനി എന്നും വിശേഷിപ്പിക്കുന്നു.
കുന്തി ദേവിയുടെ പുത്രനായി ജാതനായപ്പോൾ അദ്ദേഹത്തിന്റെ ഭാവി മഹത്വം അശരീരികളിലൂടെ പ്രഖ്യാപനം ചെയ്യപ്പെട്ടിരുന്നു. കുട്ടി ജനിച്ചപ്പോൾ തന്നെ ദേവന്മാര് അശരീരി ശബ്ദം കേട്ടിരുന്നു. മാത്രവുമല്ല, പ്രപഞ്ചത്തിലെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാ മഹത്ത് വ്യക്തികളും ദേവന്മാർ, ഗന്ധർവന്മാർ, ആദിത്യന്മാർ, അതായത് സൂര്യലോകത്ത് താമസിക്കുന്നവരാണ് ആദിത്യന്മാര്, രുദ്രന്മാർ, വസുക്കൾ, നാഗങ്ങൾ, പ്രമുഖരായ വിവിധ ഋഷിമാർ, അപ്സരസുകൾ എന്നിവരെല്ലാം ആ ചടങ്ങിൽ പങ്കെടുത്തു. അപ്സരസുകൾ അവരുടെ സ്വർഗീയ നൃത്ത ഗാനങ്ങളാൽ ഏവരെയും സംപ്രീതരാക്കി. കൃഷ്ണ ഭഗവാന്റെ പിതാവും അർജുനന്റെ മാതുലനുമായ വസുദേവർ, അർജുനന്റെ അമ്മയുടെ സഹോദരനായിരുന്നു വസുദേവരെ. അദ്ദേഹത്തിന്റെ പുത്രനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ, വളർത്തുപുത്രൻ. അദ്ദേഹത്തിന്റെ വസുദേവർ പിതാവ്. അദ്ദേഹത്തിന്റെ പ്രതിനിധിയായ പുരോഹിതനായി കശ്യപനെ എല്ലാവിധ നിർദ്ദിഷ്ട സംസ്കാര കർമ്മങ്ങളാലും അർജുനനെ പവിത്രീകരിക്കാനായി അയച്ചു. അർജുനന്റെ നാമകരണ സംസ്കാരം ശതശൃംഗത്തിലെ നിവാസികളായ ഋഷികളുടെ സാന്നിധ്യത്തിലാണ് അനുഷ്ഠിക്കപ്പെട്ടത്. ദ്രൗപദി, സുഭദ്ര, ചിത്രംഗദ, ഉലുബി, അങ്ങനെ 4 പത്നിമാരെ അദ്ദേഹം പാണിഗ്രഹണം ചെയ്യുകയും അവരിൽ അദ്ദേഹത്തിന് യഥാക്രമം ദ്രൗപദിയില് ശ്രുതകീർത്തി, സുഭദ്രയിലുള്ളതാണ് അഭിമന്യു, ചിത്രാംഗതയിലുള്ളതാണ് ബഭ്രുവാഹനൻ, ഉലൂബിയിലുള്ളത് ഇരാവാൻ എന്നിങ്ങനെ 4 പുത്രന്മാർ ജനിക്കുകയും ചെയ്തു. വിദ്യാർത്ഥി ജീവിതത്തിൽ അദ്ദേഹം മറ്റു പാണ്ഡവരോടും കുരുക്കളോടും ഒപ്പം മഹാനായ ദ്രോണാചാര്യര്, ഗുരുവായിരുന്നു ദ്രോണാചാര്യരുടെ കീഴിൽ ശിക്ഷണത്തിനായി ഏൽപ്പിക്കപ്പെട്ടു. എന്നാൽ പഠന വ്യഗ്രതയിൽ അദ്ദേഹം എല്ലാവരേക്കാളും മികച്ചെന്നു. ഏറ്റവും നല്ല ശിഷ്യനായിരുന്നു ദ്രോണരുടെ അർജുനൻ. അതിനാൽ ശിക്ഷണപരമായ സ്നേഹത്താൽ ദ്രോണാചാര്യർ അർജുനനിൽ വിശേഷിച്ചും ആകർഷിതനായി തീർന്നു. ദ്രോണാചാര്യർ അദ്ദേഹത്തെ ഒന്നാന്തരം വിദ്വാനായി അംഗീകരിക്കുകയും ചെയ്തു. ദ്രോണാചാര്യരുടെ മകന്റെ പേരെന്താണ്? അതുകൊണ്ടാണ് ദ്രോണാചാര്യർക്ക് ഏറ്റവും ഇഷ്ടം അർജുനനോടായിരുന്നു. അതുകൊണ്ട് അശ്വത്ഥാമാവിന് ഏറ്റവും ദേഷ്യം അർജുനനോടായി തീർന്നു. ഹൃദയംഗമമായി സ്നേഹിക്കുകയും ആയോധന ശാസ്ത്രത്തിലെ സമഗ്ര വിദ്യകളും അഭ്യസിപ്പിച്ച് ആശീർവദിക്കുകയും ചെയ്തു. ഒരു ശിഷ്യൻ എന്ന നിലയിൽ അത്യന്തം ഉത്സാഹിയായിരുന്ന അദ്ദേഹം രാത്രിയിൽ പോലും ധനുർവിദ്യ പരിശീലിക്കുന്നത് പതിവാക്കിയിരുന്നു. ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം അർജുനനെ ലോകത്തിൽ ഏറ്റവും അഗ്രഗണ്യനായ ധനുർധാരിയാക്കി തീർക്കുവാൻ ദ്രോണാചാര്യ ദൃഢനിശ്ചയം ചെയ്തു. ലക്ഷ്യം ഭേദിക്കുന്ന പരീക്ഷയിൽ അർജുനൻ അതിസമർത്ഥമായി വിജയിച്ചതിനാൽ ദ്രോണാചാര്യർ അത്യന്തം സന്തുഷ്ടനായി തീർന്നു. അർജുനപുത്രനായ ബഭ്രുവാഹനന്റെ വംശജരാണ് മണിപ്പൂരിലെയും ത്രിപുരയിലെയും രാജവംശങ്ങൾ. ഒരു മുതലയുടെ ആക്രമണത്തിൽ നിന്നും തന്നെ രക്ഷിച്ചതിൽ സംപ്രീതനായ ദ്രോണാചാര്യർ അർജുനന് ബ്രഹ്മശിരോസ്ത്രം സമ്മാനിച്ചു. മഹാരാജാവ് ദ്രുപദൻ ദ്രോണാചാര്യരോട് ശത്രുത പുലർത്തിയിരുന്നു. ആചാര്യനെ ആക്രമിച്ച ദ്രുപദനെ അർജുനൻ തന്നെ ബന്ധിച്ച് ദ്രോണാചാര്യരുടെ മുന്നിൽ കൊണ്ടുവന്നു. മഹാരാജാവ് ദ്രുപദന്റെ അഹിച്ഛത്രമെന്ന നഗരിയെ ഉപരോധിച്ച് കീഴടക്കിയ ശേഷം അർജുനൻ അത് ദ്രോണാചാര്യർക്ക് നൽകി. ബ്രഹ്മശിരോസ്ത്രം പ്രയോഗിക്കേണ്ട രഹസ്യവിദ്യ ദ്രോണർ അർജുനൻ ഉപദേശിക്കുകയും സ്വയം ദ്രോണർ അർജുനന്റെ ശത്രുവായി തീർന്നാൽ ആവശ്യമെങ്കിൽ ഈ അസ്ത്രം പ്രയോഗിക്കുമെന്ന് അർജുനനെ കൊണ്ട് സത്യം ചെയ്യിക്കുകയും ചെയ്തു. നോക്കുക, ഒരു ഗുരു അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നീ അത് എൻ്റെ മേൽ വേണമെങ്കിലും പ്രയോഗിച്ചോളൂ എന്ന് പറഞ്ഞു. ഇതിലൂടെ ഭാവിയിലെ കുരുക്ഷേത്ര യുദ്ധവും അതിൽ താൻ എതിർപക്ഷത്തായിരിക്കുമെന്നും ദ്രോണാചാര്യ മുൻകൂട്ടി പ്രവചിച്ചു. ദ്രോണാചാര്യരുടെ താല്പര്യാർത്ഥം യുദ്ധം ചെയ്ത അർജുനനോട് മഹാരാജാവ് ദ്രുപദൻ പരാജയപ്പെട്ടുവെങ്കിലും എതിരാളിയായ യുവയോദ്ധാവിന് തൻ്റെ പുത്രി ദ്രൗപദിയെ വിവാഹം ചെയ്തു കൊടുക്കാൻ ദ്രുപദൻ തീരുമാനിച്ചു. എന്നാൽ ദുര്യോധന്റെ ഉപജാപത്താൽ അരക്കില്ലത്തിലെ അഗ്നിക്ക് ഇരയായി അർജുനൻ മരിച്ചു എന്ന മിഥ്യാവാർത്ത ശ്രവിച്ച് ദ്രുപദൻ നിരാശനായി. ആകയാൽ ദ്രുപദ മഹാരാജാവ് സ്വയം ദ്രൗപദിയുടെ സ്വയംവരം ഏർപ്പാട് ചെയ്യുകയും മുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന മത്സ്യത്തിന്റെ നേത്രത്തിൽ അമ്പെയ്ത് കൊള്ളിക്കുന്ന കുറെ ഉണ്ടല്ലോ. സമയായി. അപ്പൊ ബാക്കി നാളെ പറയാം. കൃഷ്ണ ഭഗവാൻ അയാളുടെ വ്യക്തിത്വം ബലരാമനോട് വെളിപ്പെടുത്തി. ഇതൊക്കെ അറിയണ കഥകളായതുകൊണ്ടാണ് ഇങ്ങനെ വേഗം പോണത് കേട്ടോ.
ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല